ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരു കല്ലിൽ വെച്ചോ അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയൊരു ജാറിൽ വെച്ചോ നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇഞ്ചിയുടെ നീരാണ് വേണ്ടത്. ഇത് ഒരു അരിപ്പയിലേക്കിട്ട് ഇഞ്ചിയുടെ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതുപോലെ ഇഞ്ചി നീരെടുത്ത് ചൂടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ പെട്ടെന്ന് ശരിയാവുന്നതാണ്. ഇനി നമുക്ക് ഇഞ്ചി നീരിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് പിഴിഞ്ഞെടുക്കാം. നാരങ്ങ നീര് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തേനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേനും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചുമയ്ക്കുന്ന ആ സമയത്ത് ഇത് കുടിക്കുകയാണെങ്കിൽ, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് ചുമച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കുടിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ചുമ പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ.